കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം. അമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം, അരയാലിലയായി നാമം ചൊല്ലും പ്രായം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. Happy birthday to you. സൈവിത്താറിന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം. ഷഷ്ടിപൂർത്തി ഒരു ചെറിയ സംഭവമൊന്നുമില്ല, വലിയ സംഭവമാണ്. ഞങ്ങളൊക്കെ കടന്നുപോയി. വീട്ടിലെ ഏറ്റവും ചെറിയ ആളായ സൈവി അതിലേക്ക് എത്തിച്ചേർന്നു. എനിക്ക് ഓൾമോസ്റ്റ് ഒരു 4 വയസ്സ് അടുക്കാറായപ്പോഴാണ് സൈവിയുടെ ജനനം. കൈപ്പിഴ ആശുപത്രിയിൽ നിന്ന് സൈവിയും കൂട്ടിക്കൊണ്ടുവരുന്നതിൻ്റെ ചെറിയ ചെറിയ ഓർമ്മകൾ എനിക്കുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടാണ് സൈവിയെ സംരക്ഷിച്ചത്. കാരണം കുഞ്ഞുകാളി എല്ലാ ദിവസവും സൈവിനെ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുമായിരുന്നു. ഞാൻ എന്നും അടയ്ക്കാതെ കൊടുത്താണ് സൈവിയെ രക്ഷപ്പെടുത്തിയത്. പിന്നെ സ്കൂൾ ജീവിതം കഴിഞ്ഞു, കോളേജായി. അതിനുശേഷം സൈവി നേഴ്സിങ്ങിന് ഗംഗാറാം ഹോസ്പിറ്റലിലായിരുന്നു. 1 വർഷക്കാലം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ ആഴ്ചയിലും തന്നെ സൈവിനെ അവിടെ പോയി കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ദോഹയിൽ വന്നേ പിന്നെയാണ് സൈബി സ്റ്റീവൻസണും ഉണ്ടായിരുന്നുകൊണ്ടാണ് നിങ്ങളുടെ ദോഹ ലൈഫ് ഏറ്റവും കൂടുതൽ എൻജോയബിൾ ആയത്. ഒരു 10 വർഷം അവിടെ ഏറ്റവും സുന്ദരമായ ജീവിതമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, US പോന്നു. എന്നാലും കുട്ടുവിൻ്റെ കല്യാണത്തിന് വന്നു, പിന്നെ ജെഫിൻ്റെ കല്യാണത്തിന് വന്നു. എപ്പോഴും നാട്ടിൽ വരുമ്പോഴും ഇവിടെ വരുമ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത മാർച്ചിൽ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇനി അങ്ങോട്ട് സപ്തമിയും നവമിയും സെഞ്ചുറിയൊക്കെ അടിച്ച് മുന്നോട്ട് സന്തോഷത്തോടെ പോകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഹലോ സൈബി, ഹാപ്പി ബർത്ത്ഡേ. നല്ല നല്ല ഓർമ്മകളും ദോഹയിലെ ഓർമ്മകളും ഒക്കെ ഞങ്ങളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിള്ളേരുമായിട്ടുള്ള എൻജോയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം. ഓക്കെ, ഇനിയും 100th ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് എത്തുന്നതാണ്. ഓക്കെ, സോ എൻജോയ് യുവർ ബർത്ത്ഡേ. സോ ഗോഡ് ബ്ലെസ് യു. Happy birthday, Sabi Auntie. We love you. We miss you. We can't wait to see you soon. Happy birthday. അങ്ങനെ കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം. ഇത് ആ കുട്ടിക്കാലം എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വൺസ് അഗൈൻ ഹാപ്പി ബർത്ത്ഡേ ടു യു. അന്നു കണ്ടതെല്ലാം ഇന്നുമുണ്ട് കണ്ണിൽ, അന്നു കേട്ടതെല്ലാം ഇന്നുമുണ്ട് കാതിൽ. മറക്കുവതെങ്ങിനെ ആ മലർ വസന്തം. 60ന്റെ നിറവിൽ പ്രവേശിച്ചിരിക്കുന്ന സൈബി, നിനക്ക് എല്ലാവരും ജന്മദിനാശംസകളും നേരുന്നു. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നീ ഉണ്ടായത് കേട്ടോ. എനിക്കിപ്പോഴും എല്ലാം ഓർമ്മയുണ്ട്. നിന്നെ എടുത്തോണ്ട് നടന്ന എൻ്റെ 2 കിളിയിലും ഭയങ്കര തഴമ്പുണ്ടായിരുന്നു. അമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു. പിന്നെ ദോഹ മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ഓർക്കുന്നു. എല്ലാവിധ ആശംസകളും. ഹാപ്പി 60th ബർത്ത്ഡേ സൈബി. സൈബി, ഹാപ്പി ബർത്ത്ഡേ ടു യു. നിൻ്റെ ബർത്ത്ഡേ എല്ലാവിധ മംഗളാശംസകളും നിനക്ക് നേരുന്നു. അങ്ങനെ നീയും 60ിലോട്ട് കടന്നു. അതിൽ പ്രത്യേകിച്ച് സന്തോഷിക്കുന്നു. പിന്നെ നിൻ്റെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഒരു മാസം പറഞ്ഞാലും തീരിയല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പക്ഷെ നിന്നെ ഓർക്കുമ്പോൾ എൻ്റെ പാലപ്പം ടിറ്റു നീയായിട്ട് വഴക്ക് പിടിക്കുന്നത് എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. പിന്നെ വേറെ എന്ത് പറയാനാടി. എനിവേ, നിനക്ക് 60 വയസ്സായതിൻ്റെ സന്തോഷം അപ്പായി അമ്മച്ചിയും സ്വർഗത്തിൽ ഇരുന്ന് അവർ സന്തോഷിക്കുന്നുണ്ട്. നിനക്ക് ഒരു 100 വയസ്സ് വരെ നീ എല്ലാവരും സൗഭാഗ്യങ്ങളോടി ജീവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വേറെ പ്രത്യേകിച്ച് ഒന്നും നിന്നോട് പറയാനില്ല. ഒരിക്കൽ കൂടി നിനക്ക് ജന്മദിന ആശംസകൾ നേരുന്നു എന്ന് സ്വന്തം ജെസ്സി. 60ാം ജന്മദിനം ആഘോഷിക്കുന്ന സൈബിക്ക് എല്ലാവിധ ആശംസകളും ആരോഗ്യവും ദീർഘായുസ്സും നേരുന്നു.
Happy birthday, Sabi Auntie. Happy birthday, Sabi Auntie. Many, many happy returns of the day. Wishing you all the best and long, healthy life. I hope you enjoy your special day with loved ones, good food, and lots of laughter. Enjoy your day. Bye. ഹാപ്പി 60th ബർത്ത്ഡേ സൈബി ആൻറ്റി. സൈബി ആൻറ്റി എന്ന് പറയുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ കുറേ മെമ്മറീസ് ഉണ്ടായിരുന്നു. സൈബി ആൻറ്റി ആയിരുന്നു എൻ്റെ ഫസ്റ്റ് ഡാൻസ് ടീച്ചർ ദോഹയിൽ. പിന്നെ എൻ്റെ കൂടെ ആശുപത്രിയിൽ വന്നു. സോ ബേസിക്കലി സൈബി ആൻറ്റി ഓൾമോസ്റ്റ് എൻ്റെ സെക്കൻഡ് മദർ ആയിരുന്നു എൻ്റെ ചൈൽഡ്ഹുഡിൽ. പിന്നെ നമ്മൾ എല്ലാവരും സൈബി ആൻറ്റീനെ ഹ്യൂസ്റ്റണിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നില്ല സൈബി ആൻറ്റിയുടെ US കൊതി ഇതുവരെ തീർന്നെന്ന്. അത് കാരണം ഹോപ്പ്ഫുള്ളി 2026 പിന്നെയും ഹ്യൂസ്റ്റണിൽ കാണാൻ നോക്കുന്നു. ആൻഡ് മേ ബി നെക്സ്റ്റ് ഇയർ നമ്മളെല്ലാവരും ന്യൂസിലൻഡിൽ കാണും. പിന്നെ 60 years old ആകുമ്പോൾ 60 years old ആണെന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമാണ്. പക്ഷെ അത്രയും വയസ്സൊന്നും ആയില്ല കേട്ടോ. സൈബി ആൻറ്റീനെ എപ്പോഴും വിളിക്കുമ്പോഴും കാണുമ്പോഴും എപ്പോഴും എന്നോട് സെയിം സ്റ്റോറിയാണ് പറയുന്നത്. മാളു ചെറുപ്പത്തിൽ എപ്പോഴും ഇല്ലു അടുത്തായിരുന്നു. സൈബി ആൻറ്റി ഒരിക്കലും മാളിനെ തൊടാൻ മേലായിരുന്നു, വർത്താനം മേലായിരുന്നു. ഇല്ലു എപ്പോഴും പ്രൊട്ടക്റ്റീവ് ആയിരുന്നു. അത് കാരണം ആ സ്റ്റോറി കേട്ട് ഞാൻ മടുത്തു. സോ ഇനി 61st ബർത്ത്ഡേക്ക് വേറെ സ്റ്റോറി ഉണ്ടാക്കണം, വേറെ സ്റ്റോറി പറയണം. ആ സ്റ്റോറി കേട്ട് ഞാൻ മടുത്തു. സോ ഹോപ്പ്ഫുള്ളി നെക്സ്റ്റ് ഇയർ സൈബി ആൻറ്റി വേറെ സ്റ്റോറി ഉണ്ടാക്കും, വേറെ സ്റ്റോറീസ് എന്നോട് പറയും. ആൻഡ് സോ happy 60th birthday. May God bless you. Wishing you all the best this year and miss you and love you. See you soon. ഈ നവംബർ 30 60ാമത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ എല്ലാമായ സൈബി ആൻറ്റിക്ക് ചേച്ചിമിക്ക് 1000 ജന്മദിനാശംസകൾ. ചേച്ചിമി മമ്മിയുടെ സിബ്ലിങ്സിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ അത് ആസ് എ ഫാമിലി, ഞാനും ജോസ്നായും നോക്കിയാലും ഞാനും ക്രിസ്റ്റിയുമായിട്ടുള്ള ഞങ്ങളുടെ ലൈഫിലും ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ള സിബ്ലിംഗ് ചേച്ചിമിയാണ്, ചേച്ചിമി ആൻഡ് ഫാമിലിയാണ്. ജീവിതത്തിൽ ഓരോ സമയത്തും, അതായത് നല്ല സമയമാണെങ്കിലും നല്ല സമയമാണെങ്കിലും അവരെല്ലാം ചേച്ചിമിയുടെ ഒരു ഗൈഡൻസ് എവിടെയും ഉണ്ടായിരുന്നു. സർവശക്തനായ ദൈവം ചേച്ചിമിയെ ആയുസ്സും ആരോഗ്യം നൽകാൻ അനുഗ്രഹിക്കട്ടെ. മക്കളെയും കൊച്ചുമക്കളെയും കൂടെ ജീവിക്കുവാനുള്ള അനുഗ്രഹം സർവശക്തൻ നൽകട്ടെ. വീണ്ടും ആരോഗ്യത്തോടുകൂടി ഒരു 100 ജന്മദിനങ്ങൾ ആഘോഷിക്കുവാൻ ദൈവം ചേച്ചിമിയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോസ്നായ്ക്കും എനിക്കും ആണെങ്കിലും ഇവൻ ക്രിസ്റ്റിക്കാണെങ്കിലും ആണെങ്കിലും ഞങ്ങളുടെ ലൈഫിലെ ഏത് നല്ല ഇതിലും സമയത്തും ചേച്ചിമിയുടെ ഒരു പ്രസൻസ് ഉണ്ട്. അതിന് നല്ലതാണെങ്കിലും പണ്ടലാണെങ്കിലും ചേച്ചിമിയുടെ ഒരു പ്രസൻസ് ആൻഡ് ഗൈഡൻസ് ഉണ്ട്. എല്ലാത്തിനും താങ്ക്സ്. സർവശക്തൻ ഇനിയും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൺസ് അഗെയിൻ ദൈവം നമ്മുടെ ഒരു 100 ജന്മദിനം ആരോഗ്യത്തോടുകൂടി ആയുസ്സോടുകൂടി 100 ജന്മദിനം ആഘോഷിക്കുവാൻ ചേച്ചിമിക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് സൈൻ ചേച്ചിയെ കുറിച്ചുള്ള ഓർമ്മകൾ തുടങ്ങുന്നത് ന്യൂസിലാൻഡ് തൊട്ടാണ്. ഞാൻ ആദ്യമായിട്ട് സൈൻ ചേച്ചിയെ കാണുന്നത് ഞാൻ ന്യൂസിലാൻഡിൽ ചെന്നിറങ്ങുന്ന ആദ്യത്തെ ദിവസമാണ്. അന്ന് ക്രിസ്റ്റീനാട് കൂടി തന്നെ സൈൻ ചേച്ചി ഉണ്ടായിരുന്നു ആ ഹോസ്റ്റലിൽ. ആ അടുക്കളയിൽ ഞാനിപ്പോഴും ഓർക്കുന്ന, അടുക്കളയിലോട്ട് കയറി ചെന്നപ്പോൾ ചേച്ചി ഓടി വന്ന് എന്നെ ആദ്യം കെട്ടിപ്പിടിക്കുക ചെയ്തത്. അത് തൊട്ട് ഇന്ന് വരെ ചേച്ചി ചെയ്ത എല്ലാ നന്മകളും ഓർക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ചേച്ചിക്ക് തുടർന്നും ഇനി മുന്നോട്ടുള്ള വർഷങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും ഇരിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള ബർത്ത്ഡേകളും കൊച്ചുമക്കളോടുകൂടി മക്കളോടും എല്ലാം സന്തോഷമായിട്ട് ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഹാപ്പി ബർത്ത്ഡേ സേവി ചേച്ചി. അറുപതാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ചേച്ചിമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും.
സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും 100 ബർത്ത്ഡേകൾ സെലിബ്രേറ്റ് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെയും യൂബിൻ്റെയും പിള്ളേരുടെയും വക ചേച്ചിമ്മയ്ക്ക് വീണ്ടും ബർത്ത്ഡേ ആശംസകൾ. Happy birthday, Saivi. ഹാപ്പി ബർത്ത്ഡേ. Many, many happy returns of the day. 60, 70, 80 ഒക്കെ അങ്ങനെ മുന്നോട്ട് പോട്ടെ. വിത്ത് ഫുൾ ആരോഗ്യം. വിഷ് യു ഓൾ ദി ബെസ്റ്റ്. ഓക്കെ, ബൈ ബൈ. ബൈ. ഞാൻ കണിയാമ്പറമ്പിൽ മാത്യു. എല്ലാവരും എന്നെ പാപ്പയെന്നാണ് വിളിക്കുന്നത്. ഇത് എൻ്റെ ഭാര്യ ഗ്രേസി. പുറകിൽ നിൽക്കുന്നത് എൻ്റെ മക്കളായ ജീനോ, ജിജോ, ജിൻസി എന്നിവരാണ്. സൈവി എൻ്റെ അപ്പാപ്പൻ്റെ മകളാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ സഹോദരിയാണ് അവള് ചെറിയ കുട്ടിയായി കൈപ്പഴിയിലൂടെ ഓടിച്ചാടി നടക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് 60 വയസ്സായി എന്ന് വിശ്വസിക്കാൻ വളരെ പ്രയാസം തോന്നുന്നു. അവൾക്ക് എല്ലാ ജന്മദിനാശംസകളും നേർന്നുകൊള്ളുന്നു. ഹാപ്പി ബർത്ത്ഡേ സൈബി. ഹാപ്പി ബർത്ത്ഡേ സൈബി. ഹാപ്പി ബർത്ത്ഡേ സൈബി ചേച്ചി. പിറന്നാൾ ആഘോഷിക്കുന്ന സൈബി ശിവൻസിന് ഞങ്ങളുടെ പ്രാർത്ഥനാതർപ്പരമായ ജന്മദിനാശംസകൾ. ഹാപ്പി ബർത്ത്ഡേ സൈബി. ഹാപ്പി ബർത്ത്ഡേ ഡിയർ സൈബി. സൈബിയെ വലിയേട്ടനാ, നിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങളുടെ മരുമക്കളെ കെട്ടിയവന്മാരിൽ ഏറ്റവും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളത് ശിവൻസനെയാണ്. അതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്, അവൻ ഞങ്ങളുടെ അമ്മയുടെ വീട്ടുകാരായതുകൊണ്ടാണ്. അപ്പൊ ശിവൻസനും അറിയാം അത്. അതുകൊണ്ട് ശിവൻസനെ പ്രത്യേകം അന്വേഷിച്ചെന്നും പറയണം. അവന് ആ സ്നേഹമുണ്ട്. അവന്റെ അച്ചായനും ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, അവർക്കെല്ലാം ഉണ്ടായിരുന്നു ആ സ്നേഹബന്ധം, ആനാലിന്റെ ബന്ധം, വെള്ളമ്പാനാലെയും കോഴിപ്പുറത്തെയും ബന്ധം. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ. പിള്ളേരോടും പറഞ്ഞേക്കണം, എല്ലാവരോടും പറഞ്ഞേക്കണം. വലിയേട്ടന്റെയും ജോലിയമ്മാരുടെ ഉണ്ടോ? കൈയോടൊന്ന് കാണിച്ചു ജോലിയമ്മാരുടെയും എല്ലാവരുടെയും ഹാപ്പി ബർത്ത്ഡേ. സൈബിയെ ആദ്യമാണ് ചേർത്തിയാണ് ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുകയാണ്. പിന്നെ നീയാണ് ഈ മരുമക്കളിൽ പെമ്മക്കളിൽ ഏറ്റവും മിടുക്കി. കാരണം എന്നാച്ചെന്നാൽ നീ കലാപരമായിട്ട്, അതായത് ഡാൻസ് കാര്യങ്ങളെല്ലാം നീ നല്ലൊരു ഗായികയായിരുന്നു, നല്ലൊരു ഡാൻസറായിരുന്നു. പിന്നെ സ്പോർട്സിലും നീ നല്ല സ്മാർട്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെതായ എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു. പിന്നെ നിനക്കൊരൊറ്റ കുഴപ്പമുണ്ടായിരുന്നു, മാഞ്ഞൂര് വന്നിട്ട് പോകാൻ നേരത്ത് അപ്പറ്റ വണ്ടിക്കൂലി അന്നേരമാണ് അച്ഛനും. പക്ഷെ അച്ഛൻ വണ്ടിക്കൂലി തന്നുവിടും. അതായിരുന്നു നിനക്കൊരു ഏതായാലും ടിംസൺ ഭാഗ്യവാനാണ്. ടിംസൺ ഇത്രയും നല്ലൊരു അവൻ ഭാഗ്യവാനാണ്. ഭാര്യ എന്നാ ഇത്രയും നല്ലൊരു ഭാര്യ അവന് കിട്ടിയേ അവൻ വളരെ സന്തോഷമാണ്. എല്ലാവിധ ബർത്ത്ഡേ ആശംസകളും നേരുന്നത്. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ സൈബി. ഇത് ലാലപ്പിച്ച അപ്പാപ്പനും ലാലപ്പി ചേച്ചിയുമാണ് ഇത് പറയുന്നത് കേട്ടോ. പിന്നെ നിന്റെ ചെറുപ്പത്തിലെ ജിനി നീയുമായിട്ട് തുള്ളുന്ന ഉടുപ്പും ഇതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഇപ്പൊ തുള്ള ഉടുപ്പ് ഒന്ന് കുറച്ച് വിട്ടേക്കാം. ജിനിയുടെ ഒരു തുള്ള ഉടുപ്പ് കുറച്ച് വിട്ടേക്കാം. ബോംബെയിൽ നിന്ന് മേടിച്ചത്. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ അഗൈൻ. പണ്ടത്തെ പാലപ്പം ഓർമ്മയുണ്ടോ? ഞങ്ങൾ സ്പോൺസർ ചെയ്തേക്കാം കേട്ടോ. ഇനി പാലപ്പം നിനക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കൂടി സ്പോൺസർ ചെയ്തേക്കാം. ഹാപ്പി ബർത്ത്ഡേ സൈബി. ഞാൻ ജോലിയിലാണ്, അതുകൊണ്ട് നല്ലൊരു ഡ്രസ്സും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്നും നിനക്ക് ഹാപ്പി നിന്റെ 60th ബർത്ത്ഡേക്കൊന്നും വിഷ് ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ധൃതിയിൽ ചെയ്യുകയാണ്. ഹാപ്പി ബർത്ത്ഡേ അഗെയിൻ. താങ്ക് യു. സൈബി, ഇത് ചേച്ചിയാണ്. ഇപ്പൊ നീ എന്നെ ചേച്ചിട്ടാ വിളിക്കുന്നത്. പണ്ട് നീ എന്നെ ആലപ്പി ചേച്ചിട്ടായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. കാരണം നിനക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പം അന്ന് ഞാൻ ആലപ്പുഴ ജോലി ചെയ്യുന്ന സമയമായിരുന്നു. നിങ്ങൾ എല്ലാവരും പിന്നെ ഇത് അപ്പായും നീയും പിന്നെ അങ്കിയും കൂടെ
ആലപ്പുഴ വന്നു 2 ദിവസം അവിടെ താമസിച്ചായിരുന്നു. അന്ന് തൊട്ട് നീ ഞങ്ങളെ ലാലപ്പി അപ്പാപ്പനും ലാലപ്പി ചേച്ചിക്കായിരുന്നു പിടിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നീ വലുതായപ്പം അതെല്ലാം മാറ്റി ഇപ്പൊ ചേച്ചിയാക്കി. പിന്നെ ഇനിയിപ്പം ഞാൻ ഓൾറെഡി ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇനി ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ആലപ്പത്തിന്റെ കടയെല്ലാം ഓള് വീട്ടിൽ നിന്നാ പറഞ്ഞത്. അത് ഓൾറെഡി അതുകൊണ്ട് ഇനിയിപ്പോ അത് പറയുന്നില്ല, അത് തീർത്തു. ഓക്കെ എന്നാ, ഹാപ്പി ബർത്ത്ഡേ. Hi, Saibi Chechi. Happy birthday. You know, you were my very first friend and also my big sister. So I wish I could send you 60 palapams because I took a lot from you. But instead, I'm going to send you 60 ummas, okay? I love you. Happy birthday. 60ാം ജന്മദിനം ആഘോഷിക്കുന്ന സൈബി ചേച്ചിക്ക് എല്ലാവരും ജന്മദിന മംഗളങ്ങൾ നേരുന്നു. നമ്മൾ തമ്മിൽ 9 വയസ്സിൻ്റെ വ്യത്യാസമുള്ളെങ്കിലും സൈബി ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ കെയറിങ്ങും സ്നേഹവുമുള്ള ഒരു വ്യക്തിയാണ്. എപ്പോഴും സ്നേഹത്തോടുകൂടിയാണ് എല്ലാവരെയും ഇത് ചെയ്യുന്നത്. കണ്ടാൽ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. ഈ സെലിബ്രേഷൻ ചെയ്യുന്ന സ്റ്റീവൻസ് നളിനെ മരുമക്കളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഹാപ്പി ബർത്ത്ഡേ സൈബി ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ സൈബി ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ സൈബി ചേച്ചി. സൈബി ചേച്ചിയുടെ ഹൈലൈറ്റ് നല്ല ഉറക്കെയുള്ള നല്ല വിടർന്ന ചിരി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ 60 വയസ്സുള്ളവരെ കാണുമ്പം പറയായിരുന്നു അവർക്ക് 60 വയസ്സായെന്ന് പറയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് 60 വയസ്സെന്ന് പറയുന്നത് വലിയ പ്രായമൊന്നും അല്ലെന്ന്. അവധിക്ക് എപ്പോഴും കൈപ്പുഴ വരുന്നതും അവിടെ അപ്പായി VCRനകത്ത് മൂവി ഇട്ട് കാണുന്നതും ഊഞ്ഞാക്കെട്ടിലെ കിടന്ന് ആടുന്നതും പഠിപ്പുരയിരുന്ന് വർത്താനം പറയുന്നതും ഒക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ മദ്രാസിൽ വിസയുടെ ഇന്റർവ്യൂവിന് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നപ്പം സൈബി ചേച്ചിയും വിജയിച്ചിയും നമ്മളെല്ലാവരും കൂടെ അവിടെ കുറച്ച് ദിവസം താമസിച്ചതും അവിടെ രാവിലെ ഞാനും സൈബി ചേച്ചിയും കൂടെ പാല് മേടിക്കാൻ പോകുന്നതും തിരിച്ചു വരുമ്പം മുല്ലപ്പൂവൊക്കെ മേടിച്ച് അതൊക്കെ ഒരു നല്ല ഓർമ്മയായിരുന്നു. ഇനി ഒരുപാട് വർഷം ഇതുപോലെ എനർജറ്റിക്കായി നല്ല വിടർന്ന ചിരിയോടെ ഉണ്ടാവട്ടെ. ഹാപ്പി സ്വീറ്റ് 60 സൈബി ചേച്ചി. Happy birthday, Saibi, from Steve Jayan and Jessie Andy and family from Dallas. Hope you're going to enjoy very well your 60th birthday with your family and friends in New Zealand. Happy birthday, Saibi. Okay, happy holidays. Hopefully we can celebrate next year together. So say hi to all, especially the grandkids. Thank you.